Good morning, dear children. Today we are going to discuss Venn diagram. The relationship between sets can be represented by means of diagrams which are known as Venn diagram. The relationship between sets തമ്മിലുള്ള relationship can be represented by means of diagrams. Diagrams വെച്ചിട്ട് സെറ്റ്സ് തമ്മിലുള്ള relationship represent ചെയ്യുന്ന diagrammatical representation ആണ് നമ്മൾ എന്ത് പറയുന്നത് Venn diagram. The relationship between sets can be represented by means of diagrams which are known as Venn diagram. Venn diagrams are named after John Venn. John Venn എന്നുള്ള ആളാണ് Venn diagram introduce ചെയ്തത്. Okay. John Venn അതൊന്നും നിങ്ങൾ പഠിക്കണ്ട, ജസ്റ്റ് നിങ്ങളുടെ അറിയാനായിട്ട് ഞാൻ പറഞ്ഞു തന്നെ. Okay. The relationship between sets can be represented by means of diagrams which are known as Venn diagrams. Okay. The universal set is always അത് എപ്പോഴും Venn diagrams നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന റെക്ടാംഗിളും സർക്കിളും യൂസ് ചെയ്തിട്ടാണ്. The universal set is always represented in rectangles and its subsets by circles. Universal setനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന റെക്ടാംഗിൾസിലും സബ്സെറ്റ്സിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന സർക്കിൾസിലുമാണ്. ഇവിടെ U is equal to set 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That is the universal set. A is equal to set 1, 2, 3, 4 and B is equal to 2, 4, 6, 8. ഞാൻ റെപ്രസെന്റ് ചെയ്യാൻ പോവാം. ശ്രദ്ധിച്ചോ, യൂണിവേഴ്സൽ സെറ്റ് റെക്ടാംഗിളില് നമ്മൾ റെപ്രസെന്റ് യൂണിവേഴ്സൽ സെറ്റ് റെപ്രസെന്റ് ചെയ്യുന്നു. Then the subsets are represented by circles. A എന്ന് പറയുന്നത് 1, 2, 3, 4. Second one B is equal to 2, 4, 6, 8. ഇവിടെ കോമൺ ആയിട്ട് എന്തെങ്കിലും എലിമെന്റ്സ് ഉണ്ടോ? എയിലും ബിയിലും കൂടെ കോമൺ ആയിട്ട് എലിമെന്റ്സ് ഏതൊക്കെയുണ്ട്? 2 ഉണ്ട്, 4 ഉണ്ട് അല്ലെ? ഇവിടെ രണ്ടിടത്തും 2 ഉണ്ട്, ഇവിടെ രണ്ടിടത്തും 4 ഉണ്ട്. Then 2, 4 കോമൺ ആയിട്ടുള്ള എലിമെന്റ്സ് രണ്ടിന്റെയും കൂടെ കോമൺ പോർഷനിൽ വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. ഇവിടെ 2, 2, 4 രണ്ടെണ്ണം. ഓക്കെ, 2ഉം 4ഉം എയ്ക്കും ബിക്കും കോമൺ ആയിട്ടുള്ള എലിമെന്റ്സ് ആണ് 2, 4. ബാക്കിയുള്ള 1, 3 അതെ എയില് എവിടെയെങ്കിലും മാർക്ക് ചെയ്യുക. 1, 3. അടുത്തത് 2, 4 കഴിഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെയാ? 6, 8. ഇതില് എയിൽ എവിടെങ്കിലും മാർക്ക് ചെയ്യുക, ബിയിൽ എവിടെങ്കിലും മാർക്ക് ചെയ്യുക. കോമൺ ആയിട്ടുള്ള എലിമെന്റ്സ് രണ്ടും കൂടെ ഇന്റർസെക്ട് ചെയ്യുന്ന ആ പോർഷനിൽ മാർക്ക് ചെയ്യുക. ഓക്കെ, ദെൻ റിമൈനിങ് എലിമെന്റ്സ് ഇവിടെ 1, 2, 3, 4 1, 2, 3, 4, 6, 8 ഇത്ര എലിമെന്റ്സ് നമ്മൾ എയിലും ബിയിലും മാർക്ക് ചെയ്തു. റിമൈനിങ് എലിമെന്റ്സ് ആർ റെപ്രസെന്റഡ് ഇൻ ദ യൂണിവേഴ്സൽ സെറ്റ്. ഇവിടെ എയിലും ബിയിലും അല്ലാതെ വേറെ എവിടെയെങ്കിലും ബാക്കി എലിമെന്റ്സ് മാർക്ക് ചെയ്യുക. നമുക്ക് ബാക്കി എലിമെന്റ്സ് ഏതൊക്കെയുണ്ട്? 1, 2, 3, 4, 5 എങ്ങുമില്ല. അപ്പൊ 5 ഞാൻ ഇവിടെ മാർക്ക് ചെയ്യും. എവിടെയെങ്കിലും മാർക്ക് ചെയ്താൽ മതി. 5, 6 ഇവിടെ ഉണ്ട്, 7, 8, 9, 10. ഓക്കെ, മനസ്സിലായോ? റെപ്രസെന്റേഷൻ എങ്ങനെയാണെന്ന് മനസ്സിലായോ? സെറ്റ് യൂണിവേഴ്സൽ സെറ്റ് എന്ന് പറയുന്നത് എല്ലാം കൂടെ ഉള്ള എലിമെന്റ്സ്. എ എന്ന് പറയുന്നത് ഗിവൺ സെറ്റ് 1, 2, 3, 4 ആൻഡ് ബി is equal to 2, 4, 6, 8. കോമൺ എലിമെന്റ്സ് ഇവിടെ നമ്മുടെ 8 ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 8 പക്ഷെ ഇവിടെ ഓൾറെഡി ഉണ്ട്. 6, 8 ഇതിനകത്തിലുണ്ട്. 5, 7, 9, 10. ഓക്കെ, 8 മാർക്ക് ചെയ്യണ്ട. അപ്പൊ നമ്മുടെ 1, 2, 3, 4 1, 2, 3, 4 എയിലുണ്ട്. പിന്നെ 2, 4, 6, 8 ബിയില് 2, 4, 6, 8 ബിയിലുണ്ട്. റിമൈനിങ് എലിമെന്റ്സ് ആർ ഇൻ ദ യൂണിവേഴ്സൽ സെറ്റ്. മനസ്സിലായോ റെപ്രസെന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്? ദിസ് ഈസ് നോൺ ആസ് Venn diagrams. Venn diagram universal set is represented as rectangles and the subsets are represented in circles. Clear ആയോ? Okay. Next is operations on sets. First one is union of sets. Union sign എന്ന് പറയുന്നത് U പോലെ. Union A union B. A union B means the all the elements in the sets A and B are known as union of sets. എയിലും ബിയിലും കൂടെ ഉള്ള എലിമെന്റ്സ് എല്ലാം കൂടെ ചേരുമ്പോഴാണ് എന്ത് വരുന്നത്? യൂണിയൻ ഓഫ് സെറ്റ്സ്. ദാറ്റ് ഈസ് A is equal to set 1, 2, 3, 4, 5 and B is equal to set 4, 5, 6, 7. Then A union B is equal to set എന്തൊക്കെ എലിമെന്റ്സ് ഉണ്ട്? 1, 2, 3, 4,
5, 6, 7. മനസ്സിലായോ? എയിലുള്ള എലിമെന്റ്സും ബിയിലുള്ള എലിമെന്റ്സും രണ്ടിലും കൂടെ ഉള്ള എലിമെന്റ്സ് എല്ലാം കൂടെ എഴുതുന്നത്. All the elements in the sets A and B are known as union of sets. Union നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന യു എന്ന് തന്നെയാണ്. യൂണിയൻ എ യൂണിയൻ ബി. ഓക്കെ, എ യൂണിയൻ ബി ഇസ് ഈക്വൽ ടു സെറ്റ് 1, 2, 3, 4, 5, 6, 7. നമ്മൾ വെൻ ഡയഗ്രത്തിൽ എ യൂണിയൻ ബി റെപ്രസെന്റ് ചെയ്യുന്നത് ഇത് ഫുള്ളായിട്ട് വരും. എയിലും ബിയിലും ഉള്ള മുഴുവൻ എലമെന്റ്സും. ഇതാണ് വെൻ ഡയഗ്രാം ഓഫ് എ യൂണിയൻ ബി. എ യൂണിയൻ ബി എന്ന് പറഞ്ഞാൽ എയും ബിയിലും ഉള്ള മുഴുവൻ എലമെന്റ്സും കൂടെ വരുന്നതാണ് എന്ത്? എ യൂണിയൻ ബി. നെക്സ്റ്റ് ഈസ് ഇന്റർസെക്ഷൻ ഓഫ് സെറ്റ്സ് എ ഇന്റർസെക്ഷൻ ബി. അതായത് എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ് ഇന്റർസെക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്താ? കൂട്ടിമുട്ടുന്നത് എന്നാണ് ഇന്റർസെക്ഷൻ എന്നുള്ളതിന്റെ. ഇവിടെ എയിലും ബിയിലും കൂടെ കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് വരുന്നതാണ് എ ഇന്റർസെക്ഷൻ ബി. ഇന്റർസെക്ഷൻ നമ്മൾ മാർക്ക് ചെയ്യുന്നത് തിരിച്ചാണ്. യൂണിയൻ യു പോലാണെങ്കിൽ ഇന്റർസെക്ഷൻ ഇതാണ്. ഓക്കെ, ഇന്റർസെക്ഷൻ എ ഇന്റർസെക്ഷൻ ബി. ശ്രദ്ധിച്ചോ, എ is equal to set 1, 2, 3, 4, 5 and B is equal to set 4, 5, 6, 7. Then A intersection B is equal to എയിലും ബിയിലും കോമൺ ആയിട്ടുള്ള എലമെന്റ്സ്. ദാറ്റ് ഈസ് കോമൺ ആയിട്ടുള്ള എലമെന്റ്സ് ഏതൊക്കെയാ? 4, 5. ദാറ്റ് ഈസ് A intersection B is equal to 4, 5. By Venn diagram, we can represent A intersection B as A the B. A intersection B രണ്ടിലും കൂടെ കോമൺ ആയിട്ടുള്ള ഇതാണ് A intersection B. ഓക്കെ, മനസ്സിലായോ? A യൂണിയൻ B എന്ന് പറയുന്ന എയിലും ബിയിലും ഉള്ള മുഴുവൻ എലമെന്റ്സും കൂടെ വരുന്നതാണ് എ യൂണിയൻ ബി. ആൻഡ് എ ഇന്റർസെക്ഷൻ ബി ഈസ് ദ കോമൺ എലമെന്റ്സ് ഇൻ എ ആൻഡ് ബി. ക്ലിയർ ആയോ? ഓക്കെ, നെക്സ്റ്റ് ഈസ് disjoint of sets. If A intersection B is equal to 5, that is common elements ഒന്നും വരരുത്. Common elements ഒന്നും വന്നിട്ടില്ലെങ്കിൽ that sets are known as disjoint sets. A intersection B is equal to 5, then A and B are disjoint sets. That is, example A is equal to 8, 5, 9, 0, B is equal to 7, 1, 2, 6. Then A intersection B, common elements എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. A intersection B is equal to 5, therefore A and B are disjoint sets. ഇവിടെ നോക്കിയേ, disjoint setsന്റെ വെൻ ഡയഗ്രാം വരുന്നതാണ്. രണ്ട് സെറ്റ്സ് ഇന്റർസെക്റ്റിംഗ് പോയിന്റ്സ് ഒന്നുമില്ല. therefore they are disjoint sets. Okay, then next difference of sets onwards നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത പോർഷൻസ് ആണ്. ഇവിടെ വരെ നിങ്ങൾക്ക് പഠിച്ചാൽ മതി. ഈ എക്സസൈസ് വരെ മതി. കോംപ്ലിമെന്റ് ഇല്ല, ഡിഫറൻസ് ഓഫ് സെറ്റ്സ് ഇല്ല, ബാക്കി അങ്ങോട്ടുള്ള ആപ്ലിക്കേഷൻസ് ഇല്ല. ഓക്കെ, അതെല്ലാം നമ്മുടെ പോർഷനിൽ നിന്ന് ഡിലീറ്റ് ചെയ്താണ്. അപ്പം നിങ്ങൾക്ക് ഡിഫറൻസ് ഓഫ് സെറ്റ്സിന് തൊട്ട് മുമ്പ് വരെയുള്ള ഡിസ്ജോയിന്റ് സെറ്റ്സ് വരെയുള്ള പോർഷൻസ് മതി. ഓക്കെ, നമുക്ക് അതിന്റെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇത് ഈ യൂണിയനും ഇന്റർസെക്ഷനും എല്ലാം നമ്മൾ കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി, ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോപ്പർട്ടി, അങ്ങനത്തെ പ്രോപ്പർട്ടീസ് എല്ലാം ആപ്ലിക്കബിൾ ആണ് കേട്ടോ. നിങ്ങൾ കൊച്ചിലെ തൊട്ടേ പഠിക്കുന്നതാണ് കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി ഒക്കെ. കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി, അസോസിയേറ്റീവ് പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടീസ് എല്ലാം സ്പെഷ്യൽ ആയിട്ടാണ് സെറ്റ്സിന് നമ്മളതെല്ലാം പറഞ്ഞതാണ്. അത് പറയേണ്ട ആവശ്യമില്ല. എന്തുവാ കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി ഒക്കെ? കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി ഇപ്പൊ എ യൂണിയൻ ബി ഈസ് ഈക്വൽ ടു ബി യൂണിയൻ എ. എ യൂണിയൻ ബിയും ബി യൂണിയൻ എയും സെയിം ആണ്. ഓക്കെ, എ ഇന്റർസെക്ഷൻ ബിയും ബി ഇന്റർസെക്ഷൻ എയും സെയിം ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുന്ന അസോസിയേറ്റീവ് പ്രോപ്പർട്ടി ആണെങ്കിലും അതെ സാറ്റിസ്ഫൈഡ് ആണ് ഇതിനെല്ലാം കേട്ടോ, സെറ്റ്സിന്. ഇനി നമുക്ക് എക്സസൈസ് 1.4 സ്റ്റാർട്ട് ചെയ്യാം. Okay, we can start exercise 1.4. First question, find the union of each of the following pairs of sets. First and second one homeworks, that is x is equal to 1, 3, 5 and y is equal to 1, 2, 3. Just numbers നമുക്ക് തന്നിരിക്കുക. x union y 1, 2, 3, 5. Okay, numbers just എല്ലാം കൂടെ എഴുതിയാൽ മതി. Then third question, a is equal to set x such that x is a natural number and multiple of 3. X is a natural number and multiple of 3. Then a is equal to x അല്ല a. A is equal to 3, 6, 9, 12 multiple of 3. That is 3, 6, 9, 12 etc. Then
B is equal to set x such that x is a natural number less than 6. That is, B is equal to 1, 2, 3, 4, 5. Natural number less than 6. 6 vartilla. 1, 2, 3, 4, 5. Then A union B is equal to A union B varibam A and B elements ellam varum. That is 1, 2, 3, 4, 5, 6, then 9, 12, etc. അങ്ങോട്ട് നമ്മൾ എത്ര എലമെന്റ്സ് എയിൽ എഴുതുന്നു അത്ര എലമെന്റ്സും വരും. ഓക്കെ, എ യൂണിയൻ ബി വരുമ്പോൾ രണ്ടിലും കൂടെ ഉള്ള എലമെന്റ്സ് എല്ലാം വരും. സെക്കൻഡ് വൺ അല്ല, തേർഡ് വൺ ആണ് ഇവിടെ നമ്മൾ ഫസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദെൻ ഫോർത്ത് വൺ, A is equal to set x such that x is a natural number and 1 less than x less than 6. Less than or equal to 6. 1 less than x, that is 1 less than x less than or equal to 6. അപ്പം 1 ഇല്ല, 2 മുതൽ 6 വരെയുള്ള elements, that is 2, 3, 4, 5, 6. Then second one is B is equal to set x such that x is a natural number and 6 less than x less than 10. 6 എന്ന് പറയുന്നത് 10നും x എന്ന് പറയുന്നത് 10നും 6നും ഇടയ്ക്കുള്ള നമ്പേഴ്സ്, that is 7, 8, 9. Then what is A union B? A union B is equal to 2, 3, 4, 5, 6, 7, 8, 9. Okay, A union എന്ന് പറഞ്ഞാൽ എയിലും ബിയിലുള്ള എലമെന്റ്സ് എല്ലാം എടുത്ത് എഴുതിയാൽ മതി. Then fifth one, A is equal to set 1, 2, 3 and B is equal to 5. 5 is a null set. Then A is equal to 1, 2, 3. Then element A union B is equal to set 1, 2, 3 itself. Okay. Second one, ഇതിനകത്തിലെ എക്സസൈസ് എല്ലാം നമുക്ക് കുറച്ച് എളുപ്പമായി ചെയ്യാൻ, കാരണം ജസ്റ്റ് യൂണിയനും ഇന്റർസെക്ഷനും എഴുതിയാൽ മതിയായിരുന്നു. ഏറ്റവും പാട് ഇതിനകത്ത് വരുന്ന ഡിഫറൻസ് വരുമ്പോഴായിരുന്നു. ഡിഫറൻസും കോംപ്ലിമെന്റും അതെല്ലാം നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്തിരിക്കുവാണ് നിങ്ങളുടെ പോർഷനിൽ നിന്ന്. അതുകൊണ്ട് ഇതിനകത്തില് എക്സസൈസ് നമ്പർ 8 വരെ മതി. എക്സസൈസ് 1.4 8th ക്വസ്റ്റ്യൻ വരെ മതി നിങ്ങൾക്ക്. ഓക്കെ, അതിനകത്തില് എല്ലാം നമുക്ക് എളുപ്പമായി ചെയ്യാൻ. ജസ്റ്റ് ഇന്റർസെക്ഷനും യൂണിയനും കാണാൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ചെയ്യാനുള്ളത്. അത് കുറെ ഞാനങ്ങ് ഹോംവർക്ക് തരിക, ചെയ്യണം. ഓക്കെ, സെക്കൻഡ് ആൻഡ് തേർഡ് വൺ ഹോംവർക്ക്. ദെൻ ഫോർത്ത് ക്വസ്റ്റ്യൻ. Then question number 4. A is equal to set 1, 2, 3, 4. B is equal to set 3, 4, 5, 6. C is equal to 5, 6, 7, 8. And D is equal to 7, 8, 9, 10. Then say first two, question number 1 to 4. 2 at a time. That is A union, find A union B, A union C, B union C, B union D. നേരത്തെ ചെയ്തവർ തന്നെ നിങ്ങൾക്ക് ഹോംവർക്ക് ചെയ്യാം. Then A union B union C is the fifth question. A union B union C ചെയ്യാൻ പാടൊന്നുമില്ല, 3 എണ്ണം തന്നുകൊണ്ട് ഞാൻ അങ്ങ് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. A union B union C, എയിലും ബിയിലും സിയിലും ഉള്ള എലമെന്റ്സ് എല്ലാം എങ്ങനെ വരുന്നത്? 1, 2, 3, 4, 5, 6, 7, 8. That is A union B union C. 1, 2, 3, 4, 5, 6, 7, 8. Then next one is A union B union D. ശ്രദ്ധിച്ചോണം, എ യൂണിയൻ ബി യൂണിയൻ ഡി. അപ്പം എയിലും ബിയിലും ഡിയിലുമുള്ള എലമെന്റ്സ് എല്ലാം, ദാറ്റ് ഈസ് 1, 2, 3, 4, 5, 6. 1, 2, 3, 4, 5, 6. Then ഡിയിലുള്ള എലമെന്റ്സ് 5, 6, 7, 8, 9, 10. ഓക്കെ, ജസ്റ്റ് എലമെന്റ്സ് എല്ലാം അങ്ങ് എഴുതിയാൽ മാത്രം മതി. Then one more question, you have to do it as homework, that is B union C union D. എളുപ്പമായി ചെയ്യാൻ. Then fifth question, find the intersection of each of the pairs of questions in 1. അതായത് question number 1ലുള്ള okay, in fifth question, find the intersection of each of the pairs of sets in question number 1 above. അതായത് first question is find the union of each of the following sets. In fifth question is find the intersection of each of the following pairs of sets. First question എല്ലാം യൂണിയൻ കാണാനായിരുന്നു. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യന്റെ തന്നെ എല്ലാത്തിന്റെ ഇന്റർസെക്ഷൻ കാണണം. ഓക്കെ, സിക്സ്ത് വൺ, A is equal to 3, 5, 7, 9, 11. B is equal to 7, 9, 11, 13. C is equal to 11, 13, 15 and D is equal to 15, 17. Find A intersection B union C. ഞാൻ
ഫസ്റ്റ് തൊട്ട് 5th വരെ നിങ്ങൾ ഹോംവർക്ക് ചെയ്യുക. ദെൻ റൈറ്റ് 6th one. A intersection B union C. ആദ്യം നിങ്ങൾ B union C കണ്ടിട്ട് A intersection B union C ചെയ്യുക. ഓക്കെ, B union C. B union C എന്താ വരുന്നത്? B union C is 7, 9, 11, 13, 15. B union C, B യിലും C യിലും ഉള്ള എലമെന്റ്സ് എല്ലാം കൂടാണ് B union C. That is 7, 9, 11, 13, 15. All the elements intersects B and C is B union C. Then A intersection B union C. The common elements of A and B union C. That is A intersection B union C. The common elements of the set A and set B union C. B union C is 7, 9, 11, 13, 15 and A is 3, 5, 7, 9, 11. The common elements are 7, 9 and 11. 7, 9 and 11. ചെയ്യേണ്ട മെത്തേഡ് എല്ലാം സെയിം ആണ്. ഓക്കെ, ninth question. A intersection B union C. B union C here. B union C is equal to 7, 9, 11, 13, 15. Then A intersection B. A intersection B. 3, 5, 3. A intersection B. A intersection B is A യിലും B യിലും common ആയിട്ടുള്ള elements. The common elements in A and B is A intersection B. The common elements are 7, 9 and 11. Yeah, common elements in A and B. 7, 9, 11. A intersection B is 7, 9, 11. B union C is 7, 9, 11, 13, 15. And we have to find A intersection B union C. ഈ രണ്ട് സെറ്റ്സിന്റെ ഇന്റർസെക്ഷൻ, രണ്ട് സെറ്റിലും കൂടെ കോമൺ ആയിട്ടുള്ള എലിമെന്റ്സ് ഏതൊക്കെയാ? ദാറ്റ് ഈസ് 7, 9, 11. ഓക്കെ, ക്ലിയർ ആയോ? നിങ്ങൾക്ക് അതിനകത്ത് 7th 8th നിങ്ങൾ ചെയ്ത് നോക്കുക. ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് പ്ലീസ് കോൺടാക്ട് മീ. ഓക്കെ, താങ്ക് യു. ക്വസ്റ്റ്യൻ നമ്പർ 8 വരെ ചെയ്താൽ മതി. Okay.